വയനാട് ജില്ലയിൽ മാനന്തവാടിക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ പുരാതന ക്ഷേത്രമാണ് തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വയംഭൂവായ ശിവലിംഗമാണ്. പരമശിവന്റെ ശ്രീകോവിലിനു മുൻപിലുള്ള നമസ്കാര മണ്ഡപത്തിൽ പാർവതീദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പീഠവും ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ജലദുർഗയാണ് മറ്റൊരു പ്രധാന പ്രതിഷ്ഠ. ജലദുർഗയുടെ പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിനു ചുറ്റും എല്ലാ കാലാവസ്ഥയിലും ഒരേ നിരപ്പിൽ വെള്ളം നിൽക്കുന്നു. ജലദുർഗ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നും പറയപ്പെടുന്നു. പാപനാശിനിയിലെ ജലമാണ് ക്ഷേത്രത്തിലെ തീർത്ഥക്കുളത്തിൽ എത്തുന്നതും ജലദുർഗാദേവിയെ വലയം ചെയ്യുന്നതും എന്നാണ് വിശ്വാസം. തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലിയിടാൻ പോകുന്നവർ തൃശ്ശിലേരിയിലിറങ്ങി മഹാദേവനെ വഴങ്ങി വേണം പോകാൻ എന്നാണ് സങ്കല്പം. തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവന് നെയ്വിളക്ക് വെച്ച് പാപനാശിനി അരുവിയിൽ ബലിതർപ്പണത്തിനു ശേഷം തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ വണങ്ങുന്നതാണ് ആചാരം. തൃശ്ശിലേരിയിൽ ശിവന്റെ ശിരസും തിരുനെല്ലിയിൽ പാദവുമാണെന്നാണ് സങ്കല്പം. തൃശ്ശിലേരിയിൽ പോകാൻ കഴിയാത്ത ഭക്തർക്ക് തിരുനെല്ലി ക്ഷേത്രത്തിൽ തൃശ്ശിലേരി മഹാദേവന് വഴിപാട് കഴിക്കുന്നതിനായി പണമടയ്ക്കുന്ന രീതി നിലവിലുണ്ട്. ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ജടാധാരിയായ ശാസ്ത പ്രതിഷ്ഠ, ഗോശാല കൃഷ്ണന്റെ പ്രതിഷ്ഠ, നാഗർ, ഭഗവതി എന്നിങ്ങനെ മറ്റു പ്രതിഷ്ഠകളും ഈ ക്ഷേത്രത്തിലുണ്ട്. ബ്രഹ്മഗിരി നിരകളുടെ താഴ്വാരത്തിൽ കിളികളുടെ കൂജനവും പാദസ്വരം കിളിക്കി കുണുങ്ങി ചിരിയോടെ ഒഴുകുന്ന പാപനാശിനി അരുവിയുടെയും ഇടകലർന്ന പ്രകൃതിവാദ്യത്തിന്റെ അകമ്പടിയോടെ ശംഖുനാദം കേട്ട് ശ്രീ മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നു.